السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وأصحابه وأتباعه الفائزين برضا الله، ما بعد. سنهم الله سهرتك لي إن വിദൂര ദേശങ്ങളിലും ദിക്കുകളിലുമുള്ളവർക്ക് പരസ്പരം ബന്ധപ്പെടാനുള്ള മാർഗങ്ങൾ ധാരാളമാണ്. അന്യദേശങ്ങളിൽ നിൽക്കുന്നവർക്ക് ഒരേ സമയം തന്നെ മീറ്റിംഗുകൾ ചേർന്ന് പദ്ധതികൾ ആവിഷ്കരിക്കുവാനും കോൺഫറൻസിംഗ് നടത്തുവാനും ഉള്ള ഒരുപാട് സംവിധാനങ്ങൾ ഇന്ന് ഭൗതിക ശാസ്ത്രത്തിന്റെ സഹായത്തോടുകൂടെ നിലവിൽ വന്നിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെയൊക്കെ പൂർവിക പതിപ്പ് എന്താണ് എന്ന് ചോദിച്ചാൽ, മഹാന്മാരുടെ ചരിത്രങ്ങളിൽ ഇതിനൊക്കെ ഉചിതമായ പതിപ്പുകളും രൂപങ്ങളും ഭാവങ്ങളുമൊക്കെ കാണാൻ കഴിയും. തരംഗങ്ങളുടെ സഹായത്തോടെ വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിൽക്കുന്നവർക്ക് പരസ്പരം സംസാരത്തിലൂടെ വികാര വിചാരങ്ങൾ കൈമാറാൻ ഇന്ന് ഉള്ള സംവിധാനങ്ങൾ, അത് പല രീതിയിലാണ് സജ്ജമാക്കപ്പെട്ടിട്ടുള്ളത്. ധാരാളം വകുപ്പുകളും ധാരാളം ഉപകരണങ്ങളും അതിനുവേണ്ടി പ്രായോഗിക രംഗത്ത് പ്രചാരം നേടിയിട്ടുമുണ്ട്. അകലങ്ങളിൽ നിൽക്കുന്നവരോട് പരസ്പരം സംസാരിക്കാൻ സഹായകമായ ടെലിഫോൺ, ഇനി അകലദേശങ്ങളിലുള്ള രംഗങ്ങൾ തത്സമയം തന്നെ നമ്മുടെ അടുക്കളയിലും നമ്മുടെ ബെഡ്റൂമിലുമൊക്കെ എത്തിക്കാൻ തക്ക, അതിനെ ദർശിക്കാൻ തക്ക സഹായകമായ ടെലിവിഷൻ, അതുപോലെ വിദൂര ദിക്കുകളിൽ നിന്ന് പ്രക്ഷേപണം ചെയ്യുന്ന ക്ലാസുകൾ, കോൺഫറൻസുകൾ, മീറ്റിംഗുകൾ, സമ്മേളനങ്ങൾ, അതെല്ലാം നമ്മുടെ ബെഡ്റൂമിൽ കാണാൻ പറ്റുന്ന, ലൈവായി കാണാൻ പറ്റുന്ന സംവിധാനങ്ങൾ ഒരുക്കിയ ഓഡിയോ വീഡിയോ കോൺഫറൻസുകൾ, അതുപോലെ പ്രക്ഷേപണം ചെയ്യപ്പെടുന്ന ശബ്ദങ്ങൾ കേൾക്കാൻ പാകപ്പെടുത്തപ്പെട്ട റേഡിയോ, ഈ വകുപ്പുകളെല്ലാം ടെലി കമ്മ്യൂണിക്കേഷൻ എന്ന മൊത്തം പറയപ്പെടുന്ന വകുപ്പിന്റെ സംഭാവനയായിട്ട് നമ്മളുടെ രാജ്യത്ത് പ്രചാരം നേടിയതാണ്. എന്നാൽ ഇത്തരം മാധ്യമങ്ങളെല്ലാം തരംഗങ്ങളുടെയും മറ്റു ചില കാര്യകാരണ സഹായത്തോടുകൂടിയുമാണ് വർത്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ. അഥവാ നിശ്ചിത സ്റ്റേഷൻ പ്രവർത്തിക്കുന്ന സമയത്തും പരസ്പര ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെടുമ്പോഴും കറണ്ട് പോലെയുള്ളവയെ ആശ്രയിച്ചാണെങ്കിൽ കറണ്ട് ഉള്ള സമയത്തും കറണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും നിശ്ചിത നമ്പറുകൾ മാത്രം കറക്കുമ്പോഴും ഇവയെല്ലാം പ്രതിഫലനങ്ങൾ അതിന്റേതായി ലഭ്യമാകുന്നു. ഇനി ഈ സംവിധാനങ്ങളൊന്നും പ്രവർത്തിക്കാത്തപ്പോൾ ഇങ്ങനെയുള്ള ബന്ധങ്ങളോ ദൃശ്യങ്ങളോ മറ്റോ സാധ്യവുമല്ല. ഇങ്ങനെയാണ് നമ്മുടെ ഭൌതിക രംഗത്തുള്ള ടെലി കമ്മ്യൂണിക്കേഷൻ വകുപ്പിന്റെ വിവിധ ശാഖകൾ പ്രവർത്തിക്കുന്നത് എങ്കിൽ, ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഒരു പൂർവ്വകാലത്ത് ഒരു അനുഭവമുണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നുമില്ലാത്ത, കാര്യകാരണങ്ങളുമായി ബന്ധപ്പെട്ടതല്ലാത്ത, അതിന്റെ പിൻബലമില്ലാതെ അന്യദേശങ്ങളിൽ നിലയുറപ്പിച്ചവർ പരസ്പരം സന്ദേശങ്ങൾ കൈമാറിയതായി ഈ ശാസ്ത്രീയ ലോകത്തിന്റെ പുരോഗതികളെക്കുറിച്ച് ചിന്തിക്കാൻ മനുഷ്യന്റെ കഴിവ്, മനുഷ്യന്റെ ബുദ്ധി വളരുന്നതിന്റെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ഇത്തരം അന്യദേശങ്ങളിലുള്ളവർ പരസ്പരം സംസാരിച്ച് അവരുടെ ആശയവിനിമയങ്ങൾ നടത്തിയതായി ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറമുള്ള നഹാവന്ത് എന്ന പ്രദേശത്ത് മഹാനായ ഇസ്ലാമിന്റെ ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ യുദ്ധസൈന്യം അവിടെ പോയി രാജ്യത്ത് അവിടെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ യുദ്ധം പരാജയപ്പെടുത്താൻ വേണ്ടി ശത്രുചേരികൾ ആസൂത്രണം ചെയ്ത കുതന്ത്രങ്ങൾ മഹാനായ ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മഹാൻ മദീന പള്ളിയിൽ ഖുത്ബ ഓതുന്ന സമയത്ത് ആ മിമ്പറിൽ വെച്ച് ആ രംഗം അദ്ദേഹം കാണുകയാണ്.
എത്രയോ ആയിരം കിലോമീറ്ററുകൾക്ക് മൈലുകൾക്കൊക്കെ അപ്പുറമുള്ള ഇങ്ങനെയുള്ള ഒരു ദുരന്തത്തിൽ പര്യവസാനിക്കാൻ സാധ്യതയുള്ള ഒരു ചിത്രം മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കാണുകയാണ്. ശത്രു സംഘം ഇസ്ലാമിക സൈന്യത്തെ ആക്രമിക്കാൻ അടുത്തെത്തുന്ന ഒരു രംഗം കണ്ടപ്പോൾ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു മദീനയിലെ മിമ്പറിൽ ഖുത്ബ ഓതിക്കൊണ്ടിരുന്ന സമയത്ത് ഉടനെ തന്നെ ഒരു പ്രഖ്യാപനം നടത്തി. യുദ്ധതന്ത്രം മാറ്റാൻ വേണ്ടി ആ സൈന്യത്തെ നയിച്ചിരുന്ന മഹാനായ സാരിയ റളിയല്ലാഹു അൻഹുവിനോട് മദീന പള്ളിയിൽ നിന്ന് കമ്പിയില്ലാ കമ്പിയിലൂടെ ടെലിപ്പതിയിലൂടെ ഒരു അടിയന്തര സന്ദേശമയക്കുക എന്ന പ്രക്രിയ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അപ്പോൾ നിർവഹിക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ സംഭവം ആ സമയത്ത് തന്നെ പറഞ്ഞ കാര്യങ്ങളും വാക്യങ്ങളും സന്ദേശങ്ങളും ആ സമയത്ത് തന്നെ സൈന്യാധിപനായിരുന്ന സാരിയ റളിയല്ലാഹു അൻഹു കേൾക്കുകയും ആ കേട്ടത് അടിസ്ഥാനമാക്കി യുദ്ധതന്ത്രങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുകയും അത് കാരണമായി യുദ്ധം വിജയിക്കാൻ കഴിയുകയും ചെയ്തു എന്ന് പ്രസിദ്ധമായ ചരിത്രമാണ്. ഇത് ഇസ്ലാമിന് മാത്രം പറയാനുള്ള സംഭവമാണ്. ഇങ്ങനെ അന്യദേശങ്ങളിൽ നിൽക്കുന്ന ആളുകൾ പരസ്പരം ബന്ധം സ്ഥാപിക്കുവാനും പരസ്പരം രംഗങ്ങൾ കാണുവാനും ആ രംഗങ്ങൾ പൊളിച്ചെയ്താൻ തക്ക നിർദ്ദേശം നൽകുവാനുമുള്ള ഒരു സാഹചര്യം ലോകചരിത്രത്തിൽ മറ്റെവിടെയും നമുക്ക് മുമ്പ് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഈ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് മഹാനായ സുബക്കി റളിയല്ലാഹു തന്റെ ഇബ്നു സുബക്കി റളിയല്ലാഹു തന്റെ ജംഉൽ ജവാമിയിലും അതുപോലെ ബൈജൂരി എന്ന ഗ്രന്ഥത്തിലും ഉദ്ധരിക്കുന്ന സംഭവമാണിത്. വറുഇയത്തു ഉമർ വഹുവ അലൽ മിമ്പരി ബിൽ മദീന ജൈഷഹു ബിനഹാബന്ദ് ഹത്താ ഖാല ലി അമീരിൽ ജൈഷ് യാ സാരിയ അൽ ജബൽ محذورا له من وراء الجبل لكمن العدو هناك وسمعوا ساريا كلامه من بعد المسافه ഇങ്ങനെ പരസ്പരം അകലങ്ങളിലുള്ള ആളുകൾക്ക് ബന്ധപ്പെടാൻ പറ്റുമോ പറ്റില്ല എന്ന ചർച്ച ജൗഹറത്തു തൗഹീദിന്റെ വിശദീകരണ ഗ്രന്ഥമായ ബൈജൂരി ഉദ്ധരിക്കുമ്പോൾ ഇങ്ങനെ ബന്ധപ്പെടാൻ പറ്റാവുന്നതാണ് എന്ന് സമർത്ഥിച്ചുകൊണ്ടാണ് ഗ്രന്ഥങ്ങളിൽ അത് രേഖപ്പെടുത്തുന്നത്. ഉറുയത്തു ഉമർ അള്ളാഹുവിന്റെ ദർശനം ഒഹുവ അലൽ മിമ്പർ, ബഹുമാനപ്പെട്ടവര് മിമ്പറിന്റെ മേലാണ് ഇബിൽ മദീന മദീനയിൽ. ആരെയാണ് ദർശിക്കുന്നത്? ജയ്ഷഹോ, തന്റെ ഇസ്ലാമിക സൈന്യത്തെ. ബി നഹാവന്ത്, നഹാവന്ത് എന്ന പ്രദേശത്തേക്ക് പറഞ്ഞയക്കപ്പെട്ട സൈന്യത്തെ. അവിടത്തെ പരാജയം മണക്കുന്ന അവർ രംഗം കാണുകയാണ്. അപ്പോൾ ഹത്താ ഖാല, അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു മിമ്പറിൽ വെച്ച് പ്രഖ്യാപിച്ചു അമീരിൽ ജയ്ഷ് ആ സൈന്യാധിപനോട്, യാ സാരിയ, ഏ സാരിയ അൽ ജബൽ, ആ പർവ്വതം നീ സൂക്ഷിച്ചോ, ആ പർവ്വതത്തിന്റെ അടുത്തുകൂടെ ശത്രുക്കൾ വരുന്നുണ്ട്, അത് സൂക്ഷിച്ചോ എന്ന് മഹാനായ സാരിയ റളിയല്ലാഹുക്ക് നിർദ്ദേശമായി ഉമർ റളിയല്ലാഹു അൻഹു കൊടുക്കുകയാണ്. മഹദൂറൻ ലഹൂ മിൻ വറാഇൽ ജബൽ, ആ പർവ്വതത്തിന്റെ അപ്പുറത്തുനിന്നും ശത്രുക്കളെ ഭീഷണി ശത്രുക്കളുടേതായ കുതന്ത്രങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട്, ലിക്കംനിൽ അതുവി ഹുനാക്ക, അതിലൂടെ കടന്നുവരുന്ന ശത്രുക്കളെ കൈകാര്യം ചെയ്യാൻ വേണ്ടി, അവരെ പ്രതിരോധിക്കാൻ വേണ്ടി. ഓ സമാഉ സാരിയ, സൈന്യാധിപനായിരുന്ന സാരിയ റളിയല്ലാഹു അൻഹു കേട്ടു എന്ന സംഭവം സംഭവിച്ചതാണ്. കലാമഹു, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുവിന്റെ സംസാരത്തെ, മിൻ ബുഴുദിൽ മസാഫ, വളരെ ദൂരത്തു നിന്നും. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നതായി ജംഉൽ ജവാമി രണ്ടാം വാളിൽ 429-ാമത്തെ പേജിലും ബൈജൂരി ജൗഹറത്തു തൗഹീദിൽ 96-ാമത്തെ പേജിലും ഈ സംഭവം വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം യാതൊരു ഉപകരണത്തിന്റെയും സഹായമില്ലാതെയാണ് ഉമർ റളിയല്ലാഹു അൻഹു ദേശത്ത് അരങ്ങേറുന്ന ദൃശ്യം തത്സമയം കാണുന്നത്. ആ കണ്ടപ്പോഴാണ് ഈ സന്ദേശം നൽകാൻ കഴിഞ്ഞത്. ഇത് കറാമത്തായിട്ടാണ് നമ്മൾ വിലയിരുത്തുന്നത് എങ്കിൽ ഇന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബന്ധങ്ങളെല്ലാം ഭൌതിക ശാസ്ത്രത്തിന് നേട്ടത്തോടെയുള്ള കാര്യകാരണ ബന്ധങ്ങൾക്ക് അടിസ്ഥാനം ആക്കിയാണ്. എന്നാൽ കാര്യകാരണ ബന്ധങ്ങളൊന്നും ഇല്ലാത്തതാണ് കറാമത്ത് മുഅ്ജിസത്ത് എന്നൊക്കെ പറയുന്നത്. ഈ പറയപ്പെട്ട ഒരു കറാമത്തിന്റെ
ഒരു പതിപ്പായിരുന്നു ഇവിടെ കണ്ടത്. പക്ഷെ ഏതായാലും ഈ സംഭവം പിന്നീട് മനുഷ്യരെ വളരെയധികം ഉയർന്നു ചിന്തിപ്പിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമായി മാറി. അന്യദേശങ്ങളിലുള്ള ആളുകൾക്ക് കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ പോലും പരസ്പര നിർദ്ദേശം നൽകിയാൽ ഫലപ്പെടുമെന്ന് മനസ്സിലാക്കുന്ന ഒരു തിയറി മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹുവിന്റെ ഈ പ്രഖ്യാപന സംഭവത്തിൽ നിന്ന് ലോകം പഠിക്കുകയായിരുന്നു. അങ്ങനെ പഠിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം പിൽക്കാലഘട്ടത്തിൽ ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് വളരെ കാര്യക്ഷമമായ പ്രവർത്തനവുമായി വന്ന് ലോകത്ത് ഇന്നിനി കമ്പിയില്ലാ കമ്പിയിലൂടെ പോലും ബന്ധപ്പെട്ട് മൊബൈലിന്റെയൊക്കെ സഹായം എന്ന് പറയുന്നത് ഏകദേശം ഇതുപോലെ തന്നെയാണോ എന്ന് സംശയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇങ്ങനെയുള്ള സംഭവം ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ സംഭവത്തെ ലഘൂകരിക്കുവാനും ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവത്തെ അവഗണിക്കാനും യുക്തിവാദികളും അതുപോലെ ഇസ്ലാമിന്റെ അകത്തുള്ള യുക്തിവാദികളും വിദേശ കക്ഷികൾക്ക് ഇത് മഹാന്മാരുടെ കറാമത്തിലൂടെ നടന്നു എന്നത് സമ്മതിക്കാനൊരു പ്രയാസമാണ്. അതുകൊണ്ട് ഇത് ഉദ്ധരിക്കപ്പെട്ട ഹദീസുകൾ ദുർബലമാക്കാൻ വേണ്ടി പലരും കിണഞ്ഞു ശ്രമിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഇസ്ലാമിന്റെ അകത്തുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങൾ ഇസ്ലാമിന് മകുടോദാഹരണമായി വരും, ഇസ്ലാമിന്റെ ചരിത്രത്തിന് മകുടം ചാർത്തും എന്നത് വിചാരിച്ച് അതിൽ വ്യാപലാതി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ സുന്നി ആദർശത്തിന് കാലം പിന്നിടുംതോറും അതിന് പ്രസക്തി വർദ്ധിക്കുമെന്ന് ഭയപ്പെട്ടതുകൊണ്ടാകാം അവരെ ഈ ഹദീസിനെ നിരാകരിക്കാനും അതിനെ ളഈഫാക്കാനും അങ്ങനെ ളഉഫിനു പറ്റി ഏതെങ്കിലും റാവികളുണ്ടോ എന്ന് തെരഞ്ഞുപോകാനുമെല്ലാം മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ ആദർശങ്ങളെ ഓരോ നിലക്കും അവഗണിക്കുന്ന വിദേഹത്തിന്റെ കക്ഷികൾ വളർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ സുന്നി ആദർശം ഇത്തരം സംഭവങ്ങൾ മുമ്പ് കാലഘട്ടത്തിൽ അരങ്ങേറിയിട്ടുണ്ട് എന്നത് മനസ്സിലാക്കുമ്പോൾ അതിന്റെ ആദർശ മഹിമയെ ചോദ്യം ചെയ്യാൻ ഒരു ശക്തിക്കും ഒരു കാലത്തും കഴിയില്ല. കാലം കഴിയുംതോറും കാലം മുന്നോട്ട് പോകുംതോറും സുന്നി ആദർശത്തിനിക്ക് വളരെയധികം പ്രസക്തി വർദ്ധിക്കും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്ന് ഉണർത്തുകയും ചെയ്യുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.